ഹലോ സെൽ സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് സോണി എക്സ്പീരിയ പിയുടെ പവർ കീ ബേസിനെ കുറിച്ചാണ്. ചാർജ് കയറുന്നുണ്ട്, ഫോൺ ഓണാകുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകൾ, പിന്നെ പ്രിൻ്റ് ബ്രേക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ ഈ ഫോണിനെ കുറിച്ച് തന്നെ ചാർജിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് സൊല്യൂഷനെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർക്കായിട്ട് മുകളിൽ കാർഡ് രൂപത്തിലൊരു ടാഗ് വരുന്നുണ്ട്. ആ ടാഗിൽ പ്രസ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് ഇതിൻ്റെ പവർ കീ. ഇതിന് 2 കണക്ഷൻസാണുള്ളത്. അതിൽ മുകളിലത്തെ കണക്ഷൻ നെഗറ്റീവാണ്. അത് പ്രിൻ്റ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവിലേക്ക് ഈ കാണുന്ന ഏതെങ്കിലും നെഗറ്റീവിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. പിന്നെ തൊട്ട് താഴെ കാണുന്ന പ്രിൻ്റ് ആണ് ഇതിൻ്റെ ലൈന്. അത് കയറുന്നത് ഈ ഭാഗത്തേക്കാണ്. അത് ഞാനിപ്പോൾ കറക്റ്റ് പറഞ്ഞുതരാം. അതിന് മുന്നേ നിങ്ങൾ ചാർജ് കയറുന്നുണ്ട്, ഫോണ് ചാർജ് കയറുന്നുണ്ട്. ചാർജ് കുത്തുമ്പോൾ നിങ്ങളുടെ ഡിസ്പ്ലേയിൽ ചാർജ് കയറുന്നത് കാണിക്കുന്നുണ്ട്. പവർ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ ഓൺ ആകുന്നില്ലെങ്കിൽ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് ഈ ജമ്പർ കൊടുക്കാവുന്നതാണ്. പിന്നെ ചില കേസുകളിൽ പവർ സ്വിച്ചിൻ്റെ പ്രിൻ്റ് ബ്രേക്ക് ആയിരിക്കും. അങ്ങനെയുള്ള കേസുകളിലും ഈ ജമ്പർ കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ലൈൻ കയറുന്നത് ആ ഷീൽഡ് ഇരുന്നിട്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് അന്ന് ഷീൽഡ് പൊളിച്ചേക്കാമെന്ന് വിചാരിച്ചത്. ഈ ഭാഗത്ത് ഈ 2 ചെറിയ ഐസികളുണ്ട്. ആ ഐസിയുടെ ഇടയിൽ ഒരു 5 ചെറിയ സ്പെയറുകൾ ഇരിപ്പുണ്ട്. അതിൽ 4 റെസിസ്റ്ററും ഒരു കപ്പാസിറ്ററുമാണ് ഈ ഭാഗത്തിരിക്കുന്നത്. ഇങ്ങനെ ഈ 2 ഐസികൾ വരച്ചാൽ ഇത് ഇച്ചിരി ചെറിയ ഐസിയാണ്, ഇത് ഇച്ചിരി വലിയ ഐസിയാണ്. ഇതിനിടയ്ക്ക് 2 റെസിസ്റ്റർ ഇവിടെ, 2 റെസിസ്റ്റർ ഇവിടെ, പിന്നെ ഇവിടെ ഒരു ചെറിയ കപ്പാസിറ്റർ. ഇത്ര സ്പെയറുകളേ ഉള്ളൂ. അതിൽ ഈ 2 റെസിസ്റ്ററിൽ ഈ മുകളിലത്തെ റെസിസ്റ്ററിൻ്റെ ഈ സൈഡിലേക്കാണ് ആ കണക്ഷൻ കയറുന്നത്. മുകളിലത്തെ റെസിസ്റ്ററിൻ്റെ ഈ സൈഡിലേക്ക്, അതായത് ഈ ഐസിയോട് ചേർന്നിരിക്കുന്ന സൈഡിലേക്കാണ് ആ കണക്ഷൻ കയറുന്നത്. ഈ ഭാഗത്താണ്. അപ്പോൾ അങ്ങോട്ടൊരു ജമ്പർ കൊടുത്താൽ മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലേ ഞാൻ ഇടുന്ന വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒരു പുത്തൻ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.